Dear students, in the pair of linear equation in two variables, we have two digit problems. We have questions video upload the video. If you have a playlist, you can upload the videos. Previous year, you can questions, extra questions, correct questions. Then you can upload the playlist. Now you can upload the video. A two-digit number is obtained by either multiplying sum of digits by 8 and adding 1 or by multiplying the difference of the digits by 13 and adding 2. Find that number. Now, we have a two-digit number. X, Y, two-digit number. X, Y, one's place digit and Y. Let the digits in 1's place be y and unit place x ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു നമ്പർ xy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മൾ എങ്ങനെ എഴുതും ഇതിനെ അപ്പോൾ 65 എന്നുള്ള നമ്പർ ആണെങ്കിൽ നമ്മൾ 10 place ലുള്ള നമ്പറിനെ 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം space ലുള്ളത് ആഡ് ചെയ്യാം അപ്പോൾ നമുക്ക് എന്ത് കിട്ടും 65 കിട്ടും അപ്പോൾ ഇവിടെയും നമ്മൾ അതേ തന്നെയാണ് ചെയ്യുന്നത് നമ്മുടെ ഡിജിറ്റ്സ് നമ്മൾ എങ്ങനെയാണ് എടുത്തിട്ടുള്ളത് x y ആണ് നമ്മുടെ 2 ഡിജിറ്റ് നമ്പർ അപ്പോൾ 10th place ലെ x ആണ് ഉള്ളത് 1's place ലെ y ആണ് ഉള്ളത് അപ്പോൾ നമ്മൾ നമ്പർ എന്ന് പറയുന്നത് 10x plus y ആണ് നമ്മുടെ നമ്പർ ഇനി കണ്ടീഷൻ നോക്ക് a 2 ഡിജിറ്റ് നമ്പർ ഈസ് ഒബ്ടെയ്ൻഡ് ബൈ ഐദർ multiplying the sum of digits adile digits edakiyana x um y aanu appo sum of digits ina nammal endu kondu multiply cheyanaanu parayanadhu 8 kondu multiply either multiplying sum of digits by 8 and adding 1 idaanu nammala first condition adayidhu oru 2 digit number namukku engineyaanu kittunnathu adinte sum of digits in 8 on to multiply it add area. Add the equation or by multiplying the difference of digits. Multiplying difference of digits by 13. 13 upon to multiply and adding 2. Now, we have 2 digit number. That is the condition. 2 digit number is sum of digits in 8 on to multiply it. 1 add area. That is the condition. 2 digit number namak engine edna ile difference of digits ina 13 kondu multiply edite 2 area appo idil ninnu rendil ninnu namaku rendu equation kittum aa rendu equationum solve cheyde x um y um kittum x um y um kitti kaynal nammala 2 digit number endanu 10x plus y adile substitute cheyde kaynal nammala number endanu nadu kittum adanu namaku kandupidikkanad appo idine namaku engine eda 10x plus y equal to 8x plus 8y plus 1 ini ore side ilekku maatya ഒരേ സൈഡിലേക്ക് മാറ്റുമ്പോൾ 10x minus 8x എന്ന് പറയുന്നത് എന്തായി അവിടെ 2x y minus 8y എന്ന് പറയുമ്പോൾ minus 7y ഇനി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു അത്രേ ഉള്ളൂ അപ്പോൾ minus 7y equal to 1 ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇക്വേഷൻ ഇനി സെക്കൻഡ് ഇക്വേഷൻ എന്ന് പറയുന്നത് 10x plus y equal to 13x minus 13y plus 2 അപ്പോൾ ഇതിൽ നമുക്ക് എങ്ങനെ എഴുതാം ഇനി ഇങ്ങോട്ടേക്ക് കൊണ്ടുപോവാം കാരണം 13 ആണ് ഇത് 13x minus 10x എന്ന് പറയുമ്പോൾ അവിടെ 3x ആയി minus y ഉം minus 13y ഉം minus 14y equal to minus 2 ആണ് വരുന്നത് സെക്കൻഡ് ഇക്വേഷൻ അപ്പോൾ ഫസ്റ്റ് ഇക്വേഷൻ 2x minus 7y equal to 1 3x minus 14y equal to minus 2 അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇക്വേഷൻ കിട്ടിയിട്ടുള്ളത് ഇനി ഇതിനെ നമുക്ക് സോൾവ് ചെയ്യാം സോൾവ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് കിട്ടുക എന്നുള്ളത് അപ്പോൾ സോൾവ് ചെയ്യുമ്പോൾ ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡോ അല്ലെങ്കിൽ എലിമിനേഷൻ മെത്തേഡോ ചെയ്യാം ഇതിനിപ്പോൾ നമ്മൾ എലിമിനേഷൻ മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് സെയിം ആവണം അല്ലേ ഇവിടെ 14y ഉണ്ട് ഇത് 14y ആവണമെങ്കിൽ എന്ത് ചെയ്താൽ മതി സെക്കൻഡ് ഫസ്റ്റ് ഇക്വേഷൻ നമ്മൾ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക ഫസ്റ്റ് ഇക്വേഷൻ ഇൻടു 2 അപ്പോൾ ഇൻടു 2 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടി 4x minus 14y equal to 2 അടുത്തത് ഇത് അതേപോലെ തന്നെ എഴുതുന്നു 3x minus 14y equal to minus 2 ഇത് നമ്മുടെ ഇക്വേഷൻ 3 ഇക്വേഷൻ 4 ഇനി എലിമിനേഷൻ ആണ് നമ്മൾ ചെയ്യുന്നത് അപ്പോൾ ഇവിടെ എന്ത് ചെയ്താൽ മതി രണ്ടിന് സെയിം സൈൻ ആയതുകൊണ്ട് y ആണ് നമ്മൾ എലിമിനേറ്റ് ചെയ്യുന്നത് രണ്ട് സെയിം സൈൻ ആണ് വരുന്നതെങ്കിൽ മൈനസ് ആണ് ചെയ്യുന്നത് ഇക്വേഷൻ 3 മൈനസ് ഇക്വേഷൻ 4 അപ്പോൾ ഇവിടെ x ഇത്
minus sum adu cancel ayi poi 2 minus minus 4 nu varnayal 4 x is equal to 4 nu kitti x is equal to 4 substitute in इक्वेशन वण आम चुदायट इक्वेशन वण सब्स्टिट्यूट सब्स्टिट्यूट इक्वेशन वण इक्वेशन वण नमुक चुदायट अब अल्प सब्स्टिट्यूट टू इंटू फोर सब्स्टिट्यूट माइनस सेवन वाई इक्वल टू वण अब माइनस सेवन वाई इक्वल टू वण इत वो माइनस एट माइनस सेवन वाई इक्वल टू माइनस सेवन वाई इक्वल टू वण वाई इक्वल टू वण एक्स इज इक्वल टू फोर किटी अब ना टू डिजिट नंबर ना टू डिजिट नंबर एक्स वाई टेन एक्स प्लस वाई टेन एक्स प्लस वाई आंबर अब टेन इंटू फोर प्लस वण दैट इज इक्वल टू फोर्टी वण इन ना नंबर इक्वेशन फॉर्म करेक्ट बाकी एलुपा अब कंडीशन तंदर कंडीशन वे इक्वेशन फॉर्म करेक्ट पढ़ के अब ऐसा वन कहूँ इतर क्वेश्चन कूड़ी द सम ऑफ ए टू डिजिट नंबर एंड द नंबर ऑब्टेन्ड बाय इंटरचेंजिंग द डिजिट्स इज 132 इफ 12 इज एडेड टू द नंबर द न्यू नंबर बिकम्स 5 टाइम्स द सम ऑफ द डिजिट्स फाइंड द नंबर अब നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മുടെ നമ്പർ എന്താണ് x y ടെൻസ് പ്ലേസിൽ y ഉം ടെൻസ് പ്ലേസിൽ x ഉം യൂണിറ്റ് പ്ലേസിൽ y ഉം ആണ് ഉള്ളത് അപ്പോൾ നമ്മുടെ നമ്പർ എന്ന് പറയുന്നത് എന്തായി നമ്മുടെ നമ്പർ 10x 10th place ലുള്ള നമ്പർ നെ 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യ 10x + y ആണ് ഇന്റർചേഞ്ച് നമ്പർ എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെയാണ് വരിയ ഇന്റർചേഞ്ച് നമ്പർ എന്ന് പറയുമ്പോൾ ഈ നമ്പർ yx ആണെന്ന് വിചാരിക്കുക അപ്പോൾ y ഇതിനെ ഇന്റർചേഞ്ച് ചെയ്യുമ്പോൾ yx അപ്പോൾ 10y + x ആണ് നമ്മൾ ഇന്റർചേഞ്ച് നമ്പർ അടുത്ത കണ്ടീഷൻ എന്താണ് പറയുന്നത് ദ സം ഓഫ് എ ടു ഡിജിറ്റ് നമ്പർ ആൻഡ് ദ നമ്പർ ഒബ്ടെയ്ൻഡ് ബൈ ഇന്റർചേഞ്ച് ഇൻ ദ ഡിജിറ്റ്സ് ടു ഡിജിറ്റ് നമ്പറും അതിന്റെ ഇന്റർചേഞ്ച് ചെയ്യുന്ന നമ്പറും കൂടി ആഡ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും 132 അപ്പോൾ നമ്മുടെ ടു ഡിജിറ്റ് നമ്പർ 10x + y + 10y x equal to 132 ഇതാണ് നമ്മുടെ ഫസ്റ്റ് കണ്ടീഷൻ ദ സം ഓഫ് എ ടു ഡിജിറ്റ് നമ്പർ ആൻഡ് ദ നമ്പർ ഒബ്ടെയ്ൻഡ് ബൈ ഇന്റർചേഞ്ച് ഇൻ ദ ഡിജിറ്റ്സ് ഈസ് 132 അപ്പോൾ ഇതിനെ നമ്മൾ ഷോർട്ട് ആക്കുമ്പോൾ നമുക്ക് ഒരു ഇക്വേഷൻ കിട്ടും അതുപോലെ ഇഫ് 12 ഈസ് ആഡഡ് ടു ദ നമ്പർ നമ്മുടെ നമ്പർ എന്താണ് 10x + y ആണ് അതിന്റെ കൂടെ 12 ആഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും ദ ന്യൂ നമ്പർ ബിക്കംസ് 5 ടൈംസ് ദ സം ഓഫ് ഡിജിറ്റ്സ് സം ഓഫ് ഡിജിറ്റ്സ് ഇൻ ദ 5 ടൈംസ് ആണ് ഇഫ് 12 ഈസ് ആഡഡ് ടു ദ നമ്പർ നമ്പറിന്റെ കൂടെ 12 ആഡ് ചെയ്യുമ്പോൾ ദ ന്യൂ നമ്പർ ബിക്കംസ് 5 times the sum of digits a sum of digits inde 5 times aayirikum find the number appo idil ninnu namukku rendu equation form kiya 10x + x nu parayunnathu 11x + 11y equal to 132 ivda nammal nokkuvaanengil idine ella namukku 11 kondu divide cheyan pattu 11 into 12 aanu endu 132 11 डिवेड x plus y equal to 12 इधर नम्बर फर्स्ट इक्वेशन इवे 10x plus y plus 12 equal to 5x plus 5y अब इतने नाम सैड 10x minus 5x 5x इवड़ा minus 5y y minus 5y minus 4y equal to 12 इपड़े वो minus 12 अब ഇങ്ങനെയാണ് നമുക്ക് രണ്ട് ഇക്വേഷൻ കിട്ടിയിട്ടുള്ളത് ഇതിൽ നമുക്ക് എലിമിനേഷൻ മെത്തേഡ് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ഇക്വേഷൻ ഇൻടു 4 ചെയ്താൽ മതി സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് ആണ് ചെയ്യുന്നതെങ്കിൽ x = 12 - y എന്നുള്ളത് കൊടുത്ത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് ചെയ്തു നോക്കാം നേരത്തെ എലിമിനേഷൻ മെത്തേഡ് ആണല്ലോ ചെയ്തത് അപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു നമ്മുടെ ഫസ്റ്റ് ഇക്വേഷൻ x + y = 12 ആണ് x plus y equal to 12 എന്ന് പറയുമ്പോൾ അവിടെ y equal to 12 minus x സബ്സ്റ്റിറ്റ്യൂട്ട് ഇൻ ഇക്വേഷൻ 2 ല് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക ഇക്വേഷൻ 2 എന്താണ് 5x minus 4 into 12 minus x is equal to minus 12 അപ്പോൾ 5x minus 48 plus 4x equal to minus 12 അപ്പോൾ 9x is equal to 12 minus 12 plus 48 അപ്പോൾ 48 നെ 12 minus ചെയ്യുമ്പോൾ 6 ഇവിടെ 3 36 അപ്പോൾ x is equal to
36 by 9 10 10 4 10 4 10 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